ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണയായിട്ട് മഞ്ഞുകാലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുമയും ജലദോഷവും കഫക്കെട്ടും അതോടൊപ്പം തന്നെ ഒച്ച അടയ്ക്കാറുമുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു കേൾക്കുന്ന പ്രശ്നമാണ് ഒച്ച നന്നായിട്ട് അടഞ്ഞ് ശരിക്കും സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു മരുന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്, എന്തെല്ലാമാണ് ഇൻഗ്രീഡിയൻസ് എന്നെല്ലാം നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുഴിയുള്ള ഒരു ചെറിയ പാത്രം എടുക്കുക. വളരെ ചെറുത് മതി, കാരണം നമ്മളിത് ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ചെറിയ ജീരകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ പാത്രം ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്തോട്ട് 1 സ്പൂൺ ജീരകമാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാത്രം ഒരുപാട് ഹീറ്റാവാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ജീരകം വറുത്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നത് കാണാം. അങ്ങനെ കുറച്ച് നേരം ആകുമ്പോഴേക്കും നമുക്കിത് വേഗത്തിൽ തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ നോക്കിയിരിക്കണം, വെച്ചിട്ട് എവിടെയും പോകാനൊന്നും പാടില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അധികം ബ്രൗൺ നിറം ആവേണ്ട കാര്യമില്ല. അത് ജസ്റ്റ് പൊട്ടി അതിൻ്റെ കളറൊന്ന് ഷെയ്ഡ് മാറുന്ന ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ആ ചെറു ചൂടിൽ തന്നെ അല്പനേരം കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ ഒരു പാകം ആയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്ന് ചൂടാറാനായിട്ട് ഇറക്കി വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിലുള്ള കഫം പുറത്ത് വരുന്നതിനും ഒച്ചയടപ്പിനും ജീരകമാണ് ഏറ്റവും ഗുണം ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആറിയിട്ടുണ്ട്. ഞാനിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ തരിതരി പോലെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, നമുക്ക് വേണ്ടുന്നത് തേനാണ്. നിങ്ങളുടെ കയ്യിൽ ചെറുതേനുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരുപാട് ഔഷധങ്ങൾ നിറഞ്ഞതാണ് ചെറുതേൻ എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ 2 സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 2 സ്പൂൺ ചെറുതേന് നമ്മൾ ജീരകം വറുത്ത് പൊടിച്ചതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചുമയുള്ള സമയത്ത് തേൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടും. ഈ 2 സ്പൂൺ തേൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക. തേനിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടി നല്ല മിക്സായിട്ട് വരാൻ ഏതാണ്ട് 1-2 മിനിറ്റ് പിടിക്കും. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ ഈ തേനിലോട് ഇതുപോലെ ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 3 നേരമായിട്ടൊരു ദിവസത്തിൽ കഴിച്ചാൽ മതി. ഒരു 2 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ശബ്ദം വീണ്ടെടുക്കാനായിട്ട് പറ്റും. ഒച്ചയോടൊപ്പമൊക്കെ മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുമയും മാറും. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒച്ചയടപ്പ് മാത്രമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ശക്തിയായിട്ടുള്ള ചുമയുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ തയ്യാറാക്കിയതിൻ്റെ കൂട്ടത്തിൽ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് മിക്സാക്കുക. അതിനുശേഷം നിങ്ങൾ കഴിക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തരുന്ന ഒരു നല്ല മരുന്നാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക.